ദീപാവലി സംഗീതോത്സവം ഓരോ ദിവസവും ആരംഭിക്കുന്നത് ഗണപതി ഹോമത്തിലൂടെയാണ്. എല്ലാ ദിവസവും കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള പുരോഹിത പ്രമുഖർ ഇവിടെ എത്തിച്ചേർന്ന് ഗണപതി ഹോമം നടത്തിയാണ് നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനം വഹിക്കുന്ന താന്ത്രികാചാര്യൻ കൊട്ടാരം ഇല്ലത്ത് ജയരാമൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ശബരിമല മുൻ മേശാന്തി കൂടിയാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗണപതി ഹോമം ഇപ്പം അവസാനിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തെയും ആദരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അദ്ദേഹത്തെ പരമ്പര വിദ്യാപീഠം ആദരിക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആലപ്പുഴ തന്ത്രവിദ്യാപീഠത്തിൽ നിന്നും തന്ത്രവിദ്യ അഭ്യസിച്ച അദ്ദേഹം ശബരിമല മേൽശാന്തിയായും നിരവധി പ്രമുഖ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിരവധി ക്ഷേത്രങ്ങളിലെ തന്ത്രിവര്യം കൂടിയാണ്. പരമ്പര വിദ്യാപീഠം ആ തന്ത്രിവര്യൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രപഞ്ചഭാഷയാണ് സംഗീതം. പ്രപഞ്ചത്തിൻ്റെ പ്രതിരൂപമാണ് ഗോമാതാക്കൾ. ജീവപ്രപഞ്ചത്തിൻ്റെ പ്രതിരൂപമായിട്ടുള്ള ഗോമാതാക്കൾക്ക് മുന്നിൽ പ്രപഞ്ചഭാഷയായ സംഗീതം കൊണ്ട് സംഗീതാരാധന നടത്തുകയാണ് പരമ്പര വിദ്യാപീഠവും ബേക്കൽ ഗോകുലം ഗോശാലയും. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സംഗീത ആരാധനാ മഹോത്സവങ്ങൾ നടക്കാറുണ്ടെങ്കിലും ഗോശാലയിൽ വെച്ച് ഗോമാതാക്കൾക്കു വേണ്ടി ഒരുപക്ഷെ ഈ ലോകത്ത് ഒരേ ഒരു സംഗീതോത്സവം മാത്രമേ ഉള്ളൂ. അത് പരമ്പര ദീപാവലി സംഗീതോത്സവമാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഏതു രീതിയിൽ ഗോമാതാക്കൾക്ക് വേണ്ടി സംഗീതാരാധന നടത്തിയോ അതേ രീതിയിൽ ഈ ഗോശാലയിലും പരമ്പര വിദ്യാപീഠവും ബേക്കൽ ഗോകുലം ഗോശാലയും ചേർന്ന് ഈ ഗോമാതാക്കൾക്ക് മുന്നിൽ ലോകത്തിലെ തന്നെ അതിപ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞരെ ഇവിടെ എത്തിച്ചുകൊണ്ട് ആരാധന നടത്തുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും വേദിക്ക് മുന്നിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടാം ദിവസത്തിലെ ആദ്യത്തെ പരിപാടി ആരംഭിക്കുകയാണ്. Volume just.